ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യ ശാസ്ത്രം ഭാഗം ഒന്നിൽ ആറാമത്തെ പാഠമായ ഭൂപടങ്ങളുടെ പൊരുൾ തേടി എന്ന പാഠഭാഗത്തിലെ ക്വസ്റ്റ്യൻ ആൻസറാണ്. ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ന് വരെ കണ്ടെത്തിയതിൽ ഏറ്റവും പഴക്കമേറിയ ഭൂപടം. ആൻസർ, മെസപ്പൊട്ടോമിയൻ ഭൂപടം. ഏറ്റവും പഴക്കമേറിയ ഭൂപടം മെസപ്പൊട്ടോമിയൻ ഭൂപടം. അടുത്ത ക്വസ്റ്റ്യൻ, മെസപ്പൊട്ടോമിയൻ ഭൂപടം നിർമ്മിച്ചിരിക്കുന്ന ഫലകം ഏത്? ആൻസർ, കളിമൺ ഫലകങ്ങൾ. കളിമൺ ഫലകങ്ങളിലാണ് മെസപ്പൊട്ടോമിയൻ ഭൂപടം നിർമ്മിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ആദ്യ ഭൂപടം വരച്ചത് ആര്? ആൻസർ, അനക്സി മാൻഡർ. ആദ്യ ഭൂപടം വരച്ചത് അനക്സി മാൻഡർ. അടുത്ത ക്വസ്റ്റ്യൻ, ആധുനിക ഭൂപട നിർമ്മാണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മെർക്കാറ്റർ. ആധുനിക ഭൂപട നിർമ്മാണത്തിൻ്റെ പിതാവ് മെർക്കാറ്റർ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, അറ്റ്ലസ് തയ്യാറാക്കിയത് ആര്? ആൻസർ, എബ്രഹാം ഓർട്ടേലിയസ്. അറ്റ്ലസ് തയ്യാറാക്കിയത് എബ്രഹാം ഓർട്ടേലിയസ്. അടുത്ത ക്വസ്റ്റ്യൻ, ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖ? ആൻസർ, കാർട്ടോഗ്രഫി. ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖ എന്ന് പറയുന്നത് കാർട്ടോഗ്രഫിയാണ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഭൂമിയിലെ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള അകലം ഭൂപടത്തിൽ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന ആനുപാതിക അകലത്തെ എന്തു പറയുന്നു? ആൻസർ, തോത്. ഭൂമിയിലെ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള അകലം ഭൂപടത്തിൽ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന ആനുപാതിക അകലത്തെ പറയുന്നത് തോത് എന്നാണ്. അടുത്തത് ഭൂപടത്തിലെ നിറങ്ങളും അവയുടെ സൂചകങ്ങളെയും കുറിച്ചുള്ളതാണ്. ഓരോ നിറങ്ങളും അതിൻ്റെ സൂചകങ്ങളെയും കുറിച്ച് നോക്കാം. ആദ്യം പച്ച. പച്ച എന്നുള്ളത് നൈസർഗിക സസ്യജാലങ്ങളാണ്. അപ്പം ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിക്കാം, നൈസർഗിക സസ്യജാലങ്ങൾക്ക് ഭൂപടത്തിൽ നൽകുന്ന നിറം എന്തെന്ന് ചോദ്യം വരാം. അപ്പം പച്ച. അടുത്തത് മഞ്ഞ. മഞ്ഞ കൃഷിയിടങ്ങളാണ്. അടുത്തത് ചുവപ്പ്, പാർപ്പിടങ്ങൾ, റോഡുകൾ. പാർപ്പിടങ്ങളെയും റോഡുകളെയും സൂചിപ്പിക്കുന്ന നിറമാണ് ചുവപ്പ്. അടുത്തത് കറുപ്പ്. കറുപ്പ് റെയിൽവേ ലൈൻ, അക്ഷാംശ രേഖകൾ, രേഖാംശ രേഖകൾ, ഇവയെ സൂചിപ്പിക്കുന്ന നിറം കറുപ്പാണ്. അടുത്തത് നീല. ജലാശയങ്ങൾ, ജലാശയങ്ങളെ സൂചിപ്പിക്കുന്ന നിറം നീല. അടുത്തത് തവിട്ട്. തവിട്ട് സൂചിപ്പിക്കുന്നത് പാറക്കൂട്ടങ്ങളെയും മണൽക്കൂനകളെയും കുന്നുകളെയുമാണ്.